ഹായ് ഫ്രണ്ട്സ്, പാഷൻ ഫ്രൂട്ട് കൊണ്ടുള്ള അച്ചാറുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മൂപ്പെത്താത്ത രണ്ട് പാഷൻ ഫ്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മുറിച്ചിട്ട് അതിൻ്റെ തോടുപയോഗിച്ചാണ് നമ്മൾ അച്ചാറുണ്ടാക്കേണ്ടത്. ഈ രണ്ട് പാഷൻ ഫ്രൂട്ടും ചെറുതായി അരിഞ്ഞിട്ട് ഉപ്പ് കുഴച്ച് ഒരു ദിവസം വെക്കണം. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഒരു ദിവസം വെക്കുന്നതുകൊണ്ട് ഇത് വാടി വന്ന് നല്ല ഉപ്പ് പിടിച്ചിട്ടുണ്ടാക്കും. ഇനി അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു പൊടിയാണ് ഉണ്ടാക്കേണ്ടത്. ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് വറുത്തിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നല്ല ജീരകവും ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കടുക് ഉലുവ പൊടി റെഡിയായി. ഇനി അച്ചാറുണ്ടാക്കാൻ ഒരു ചട്ടി ചൂടാക്കി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി 1 ടീസ്പൂണും 10 അല്ലി വെളുത്തുള്ളിയും 3 പച്ചമുളകുമാണ് ഞാൻ ചേർക്കുന്നത്. നന്നായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. മുളക് പൊടിയുടെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് 2 കൈയിൽ സുർക്കയും 1 കൈയിൽ വെള്ളവുമാണ് ചേർക്കേണ്ടത്. പാഷൻ ഫ്രൂട്ടിൻ്റെ അച്ചാറായതുകൊണ്ട് സുർക്കയുടെ പകുതി വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് തലേന്ന് ഉപ്പ് കുഴച്ച് വെച്ച പാഷൻ ഫ്രൂട്ട് അരിഞ്ഞത് ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് നേരത്തെ തേച്ച് വെച്ചത് കൊണ്ട് തന്നെ നല്ല മയത്തിലാണ് ഇതുള്ളത്. അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ടിന് നല്ല ഉപ്പും പിടിച്ചിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ചേർക്കാനുള്ളത് 1 ടേബിൾ സ്പൂൺ കടുകും ഉലുവയും പൊടിച്ചതും 1 ടീസ്പൂൺ അച്ചാർപ്പൊടിയുമാണ്. ഇനി ഇത് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അരിഞ്ഞു വെച്ച പാഷൻ ഫ്രൂട്ടിൽ ഉപ്പ് കുഴച്ച് വെച്ചതുകൊണ്ട് ഇതിൽ ഉപ്പ് ചേർക്കണമെന്നില്ല. കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ അല്പം കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ തന്നെയാണിത്. കഴിക്കാൻ ഏകദേശമൊക്കെ മാങ്ങ അച്ചാർ പോലെയാണ്. മൂപ്പത്താതെ വീഴുന്ന പാഷൻ ഫ്രൂട്ട് ഇനി കളയാതെ ഇതുപോലെ അച്ചാറുണ്ടാക്കി നോക്കിക്കോളൂ. താങ്ക് യു ഫോർ വാച്ചിങ്.